ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ സിദ്ധാർത്ഥ ഗോവിന്ദ മന്ദിർ റെസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തി സദാ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ മാതാജി ഒന്ന് ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോളൂ. ആ ഹരേ കൃഷ്ണ. ഇന്നലെ പഠിച്ചത് കേട്ടത് തന്നെ ഓർമ്മയുണ്ടോ? അപ്പൊ നമ്മുടെ ഇസ്കോണിന്റെ ഭാവി ആരുടെ കയ്യിലാന്നാ പഠിച്ചത്? നമ്മൾ ഭക്തന്മാരുടെ കയ്യിലാണ് ഭാവി, അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്നാ പറഞ്ഞോളൂ. നമ്മുടെ കടമകൾ നമ്മള് ഭക്തിയോടെ ഭഗവാനെ വിശ്വാസം അർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതെ, ഗുരുവിലും വിശ്വാസം അർപ്പിച്ച് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കടമകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭക്തിയിൽ ഉയരാനും സാധിക്കും, ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കും. ക്രമേണ നമ്മൾ ശുദ്ധ ഭക്തരായിട്ട്, അല്ലെ, ശുദ്ധ സത്വഗുണത്തിലെത്തുകയും ശുദ്ധ ഭക്തരാകുകയും അങ്ങനെ ബ്രഹ്മഭൂതാവസ്ഥയിൽ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മഭൂതാവസ്ഥയിലെത്തുകയും അങ്ങനെ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോവുകയും, അപ്പൊ നമ്മൾ എന്താണ് അതിനു മുമ്പ് നമ്മൾ ഇസ്കോണിനെ നിലനിർത്താനായിട്ട് കൃഷ്ണാവബോധ്യ സമിതിയെ നിലനിർത്തി അതിനു വേണ്ടിയിട്ട് എന്താണ് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം, അല്ലെ? അപ്പൊ ഇസ്കോണിലൂടെയാണ് നമുക്ക് ഭഗവത് ധാമത്തിൽ എത്താനായിട്ടുള്ള മാർഗം ഇസ്കോൺ ആണ് നമുക്ക് തരുന്നത്, അല്ലെ? നമ്മൾ ഭഗവത്ഗീത പഠിച്ചു, ഭാഗവതം പഠിക്കുന്നുണ്ട്, പിന്നെ ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു, അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിച്ചത് എവിടെ നിന്നാണ്? ഇസ്കോൺ വഴിയാ പഠിച്ചത്, അല്ലെ? അപ്പൊ ഇസ്കോൺ എന്ന് പറയുന്ന ഒരു ബൃഹത്തായ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനമാണ് നമ്മളെ ഭക്തിയിലോട്ട് എത്തിച്ചത്. അതിനു മുമ്പൊക്കെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിലും നമ്മൾ അതൊന്നും തുറന്നു നോക്കുന്നുണ്ടായിരുന്നില്ല, അല്ലെ? ഒന്നും വായിച്ച് മനസ്സിലാകുന്നു ഇല്ലായിരുന്നു, അല്ലെ? അപ്പൊ ഇസ്കോണിലെ ഗുരുക്കന്മാര് നമുക്ക് പറഞ്ഞു തന്നപ്പോ നമുക്ക് അതെല്ലാം ഉൾക്കൊള്ളാനായിട്ട് പറ്റി. അപ്പൊ ആ ഇസ്കോണിനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കൂടെയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക? മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അല്ലെ? പകർന്നു കൊടുക്കുക. നമ്മൾ തന്നെ ഭക്തരായിട്ട് മാറി മറ്റുള്ളവരെയും ഭക്തരാക്കി മാറ്റാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക, അങ്ങേറ്റം ശ്രമിക്കുക. ഒരാളിനെ എങ്കിലും ഒരു ഭക്തനാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മള് ഭഗവാന് അത്രത്തോളം സ്നേഹം നമ്മളോട് തോന്നും, അല്ലെ? അങ്ങനെയാണ് നമ്മൾ ഭഗവാന് എല്ലായിടത്തും ഭഗവാന്റെ തത്വങ്ങളും അതേപോലെ തന്നെ ഭഗവത് ഭക്തിയും എല്ലായിടത്തും നമ്മൾ ഓരോരുത്തരും പ്രചരിപ്പിക്കണം. നമ്മളിപ്പോ വൈഷ്ണവ സംസ്കാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പഠിക്കുന്നത്. അപ്പൊ വൈഷ്ണവ സംസ്കാര തത്വങ്ങളെന്ന് പറയുമ്പോൾ അത് 2 തരത്തിൽ പെടും. അപ്പൊ നമ്മൾ ഏതാണ് ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു തരത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ പെടുന്ന. ചിലര് രണ്ടിലും പെടും. അങ്ങനെ ഇപ്പം പ്രാഥമിക തത്വം എന്ന് വെച്ചാൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള ആദ്യത്തേത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് നമുക്ക് എന്ത് വേണം? ഭക്തി വേണം, അല്ലെ? ഭക്തി ഉണ്ടാകണം. പിന്നെ നമ്മൾ പ്രസാദ സേവ എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാന് പ്രസാദം ഓഫർ ചെയ്യുന്നു. ഭഗവാന് പ്രസാദം നമ്മൾ നമ്മൾ ചെയ്യുന്നത് സമർപ്പിക്കുന്നു, അല്ലെ?
സമർപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ ആ പ്രസാദം നമ്മൾ കഴിക്കുന്നു. അപ്പൊ പ്രസാദ സേവ എന്ന് പറയുന്ന വലിയ ഒരു വാക്കാണ്. എന്ന് വെച്ചാല് നമ്മൾ ഭഗവാന് പ്രസാദം ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഭഗവാന് നമ്മള് സസ്യാഹാരം മാത്രമേ വയ്ക്കൂ, അല്ലേ? ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് പത്രം പുഷ്പം ഫലം തോയം, അല്ലേ? അതൊക്കെ നിങ്ങൾ എന്താണ് നിങ്ങൾ ഭക്തിയോടെ സ്നേഹത്തോടെ നിങ്ങൾ എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കാം എന്നാണ്. അപ്പൊ എന്ത് തന്നാലും എന്ന് പറയുമ്പോ മാംസാഹാരം ഒന്നും അതിൽ പെടത്തില്ല, അല്ലേ? അപ്പൊ ഭഗവാന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആഹാര സാധനം നമ്മൾ വളരെ സ്നേഹത്തോടെ നമ്മൾ അത് തയ്യാറാക്കുമ്പോഴും വളരെ വൃത്തിയോടെ വെടിപ്പോടെ ശുചിത്വം അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ശുചിത്വം നമുക്ക് വേണം. നമ്മളത് കണ്ണം വൃത്തിയായിട്ട് അല്ലെ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് എല്ലാവരും രാവിലെ കുളിക്കുകയൊക്കെ ചെയ്യും, അല്ലേ? അപ്പൊ കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രം ധരിച്ചാണ് നമ്മൾ ഭഗവാനുള്ള നിവേദ്യങ്ങൾ എന്ത് ചെയ്യുന്നത്, തയ്യാറാക്കുന്നത്. അതും നല്ല വൃത്തിയുള്ള ഭഗവാന് പ്രത്യേകം പാത്രങ്ങളൊക്കെ ആയിരിക്കും വച്ചേക്കുക. അതിൽ വൃത്തിയായിട്ട് നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് അത് ആരും രുചിച്ച് നോക്കത്തില്ല. ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊന്നും രുചിച്ച് നോക്കാറില്ല. അപ്പൊ അതെന്തായിട്ട് മാറും, ഉച്ഛിഷ്ടമായിട്ട് മാറും, അല്ലെ? നമ്മൾ രുചിച്ച് നോക്കുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചുള്ള ഒരു സ്വഭാവമാണ് ഉപ്പ് നോക്കല്, അല്ലേ? അപ്പൊ ഇതിലൊന്നും നമ്മൾ ഉപ്പ് നോക്കൂല. എന്ന് വെച്ചാൽ നമ്മൾ കുറെ കാലമായിട്ട് വെക്കുമ്പോൾ നമുക്കിപ്പോ എല്ലാത്തിനും ഒരു അളവ് വന്നിട്ടുണ്ട്, അല്ലേ? നോക്കേണ്ട കാര്യമില്ല. ഒരു സാധനം നമ്മൾ അടുപ്പത്ത് വെച്ചാൽ നമുക്കറിയാം അതിൽ ഇത്ര ഉപ്പിടണം, അല്ലേ? അത് നമുക്കറിയാം, കണക്കറിയാം നമുക്ക്. അതിന് നമ്മളിപ്പം രുചിച്ച് പിന്നെ നോക്കേണ്ട കാര്യമേ വരുന്നില്ല. അപ്പൊ അങ്ങനെ രുചിച്ചൊന്നും നോക്കാതെ വൃത്തിയോടും വെടിപ്പോടും വളരെ സ്നേഹത്തോടെ എന്ത് കൊടുത്താലും എന്താണ് സ്നേഹത്തോടെ കൊടുക്കണം, ഭക്തിയോടെ കൊടുക്കണം. ഭഗവാൻ അത് സ്വീകരിക്കാം എന്നുള്ളതാണ്. എന്നിട്ട് ഭഗവാൻ സ്വീകരിച്ച് നമ്മളവിടെ നിങ്ങൾക്ക് മന്ത്രങ്ങളൊക്കെ അറിയാമോ നിങ്ങൾ മന്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്? വൈഷ്ണവ ഗീതങ്ങളിലുണ്ട്. നിവേദ്യം അർപ്പിക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ദീക്ഷാഗുരുവിനെ, പിന്നെ ഏതാണ് പ്രഭുപാദരെ, പിന്നെ ചൈതന്യ, പിന്നെ പഞ്ചതത്വം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാന് ഇതെല്ലാം നമ്മള് എന്താണ് മന്ത്രങ്ങൾ ചൊല്ലി നമ്മൾ അവരെ ക്ഷണിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയാണ്. ക്ഷണിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അതെന്ത് ചെയ്യുന്ന, നമുക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിക്ക് ഒരു ഡോറ് കാണും, അല്ലെങ്കിൽ ഒരു കർട്ടൻ കാണും. അത് കർട്ടൻ ഇട്ടുകയോ അല്ലെങ്കിൽ പൂജാമുറി ആണെങ്കിൽ ഡോർ അടയ്ക്കുകയോ ചെയ്തിട്ട് നമ്മളൊരു മിനിമം ഒരു 10 മിനിറ്റ് നമ്മൾ കുടിക്കാനുള്ള സാധനമാണെങ്കിൽ ഒരു മാല ജപിക്കുന്ന സമയം, കഴിക്കാനുള്ള സാധനങ്ങളാണെങ്കിൽ 2 മാല ജപിക്കുന്ന സമയം എന്നാ പറയുന്നത്. അത്രയും സമയം നമുക്ക് അവിടെ ഭഗവാന് ഭക്ഷണം കഴിക്കാനുള്ള സമയമാണ്. ആ സമയം നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്, നമ്മൾ നാമം ജപിക്കണമെന്നാണ് പറയുന്നത്. പ്രഭാത് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് ജോലികൾ ചെയ്യാം, അവിടെ ഇരുന്ന് നാമം ജപിക്കണമെന്നില്ല. നമുക്ക് ഒരുപാട് ജോലികളും കാണും, അല്ലേ? അപ്പൊ ആ ജോലികൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ നാമം ജപിക്കാം. ഒരു നാമമോ ഒരു റൗണ്ട് മാലയോ അല്ലെങ്കിൽ 2 റൗണ്ട് മാലയോ. ഇപ്പൊ മാല എടുത്ത് ജപിച്ചില്ലെങ്കിൽ നമുക്ക് സമയം അറിയാം, അല്ലെ? ക്ലോക്കിൽ നമ്മൾ നോക്കി ടൈം പീസിലൊക്കെ നോക്കുമ്പോൾ ഒരു മാല ജപിക്കാൻ സാധാരണ ഒരാളിന് എത്ര സമയമാണ് എടുക്കുന്നത് എന്നറിയാം. അപ്പൊ എത്രയാണെങ്കിലും മിനിമം ഒരു 6-7 മിനിറ്റെങ്കിലും എടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ 7 മിനിറ്റ് അതാകുമ്പോഴാണ് സാധാരണ രീതിക്ക് ഇതാണ് വ്യക്തമായിട്ട് നമ്മൾ നാമം ചൊല്ലണമെന്നാണ്, അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വ്യക്തത ഉണ്ടായിരിക്കണം, സ്ഫുടത ഉണ്ടായിരിക്കണം, അല്ലേ? ഇപ്പൊ ഒരു 7 മിനിറ്റ് എടുത്ത് നാമം ചൊല്ലുക. അത് നമ്മൾ ജോലിയോടൊപ്പം നമുക്ക് അടുക്കളയിൽ ബാക്കി ജോലിയൊക്കെ കാണും. അപ്പൊ അതിനോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, നാമവും ജപിച്ച് അത് കഴിഞ്ഞിട്ട് എടുത്തിട്ട് അതാണ് പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുന്നത്. നമ്മളും വീട്ടിലുള്ളവരും പിന്നെ നമ്മൾ ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്കും ഒക്കെ കൊടുക്കാം. അതാണ് നമ്മൾ പ്രസാദ സേവ. നമ്മൾ ഭഗവാന്
പ്രസാദം കൊടുത്ത് സേവിച്ചിട്ട് നമ്മൾ അത് കഴിക്കുന്നു. അപ്പൊ നമുക്ക് ഭക്തി അടിസ്ഥാന ഒരു ഘടകമായിട്ടാണ് ഭക്തി, അല്ലെ? നമ്മൾ പ്രസാദം കൊടുക്കുന്നു, പിന്നെ നമ്മൾ ഭഗവാന് പൂജകൾ ചെയ്യുകയും ചെയ്യും, അല്ലേ? മിക്കവാറും എല്ലാ വീട്ടിലും രാവിലെ വിളക്ക് കത്തിച്ച് ചന്ദനത്തിരി അല്ലെങ്കിൽ കുറച്ച് പൂവ് ഇടുന്ന ഒരു രീതിയുണ്ട്, അല്ലേ? എല്ലാ ഹിന്ദുക്കളും അത് ചെയ്യുന്നതാണ്. അതൊക്കെ നമ്മൾ ഭക്തിയോടെ ചെയ്യണം. എല്ലാം വൃത്തിയോടെ ആയിരിക്കണമെന്ന് മാത്രം ഭഗവാന് ശരിക്കും മനസ്സിൽ വിചാരിച്ച് തന്നെ ഈ പൂജ ചെയ്യുക. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടും ഭക്തിയിൽ കുറച്ചുകൂടെ മുന്നേറിയിട്ടുള്ളവര് പിന്നെ നമ്മള് മംഗളാരതി കാണുന്നല്ലോ എല്ലാവരും, അല്ലേ? മംഗളാരതി കാണുന്ന പോലെ വീട്ടില് പൂജ ചെയ്യും രാവിലെ തന്നെ. ആ രീതികളെല്ലാം നമ്മൾ വീട്ടില് ഇപ്പൊ ഞാൻ ഒക്കെ ദീക്ഷ എടുത്തവര് എല്ലാവരും ചെയ്യും. അല്ല, ദീക്ഷ എടുക്കാൻ പിന്നെ ഷെൽട്ടർ എടുത്ത് ആശ്രയം എടുത്തവര് അവര് മിക്കവാറും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ദീക്ഷ എടുത്തവരെല്ലാവരും ചെയ്യും. അതേപോലെ എല്ലാ സ്റ്റെപ്പും അതേപോലെ ചെയ്യും. പിന്നെ തുളസി ആരതി, പിന്നെ നരസിംഹാരതി, പിന്നെ ഗുരുപൂജ ക്ഷേത്രത്തില് ദർശനാരതിക്ക് ശേഷമാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പൊ അതും രാവിലെ തന്നെ അതും ചെയ്യാം. ഇതിന്റെ കൂടെ ചെയ്യാം അതും കൂടെ. നമുക്ക് പ്രത്യേകിച്ച് പിന്നെ സമയം നോക്കണമെന്നില്ല. അപ്പൊ ബാക്കി ആരതി കഴിയുമ്പോ അത്. അപ്പൊ ഇതെല്ലാം ഭഗവത് പൂജയിൽ പെടുന്നതാണ്. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ് പ്രാഥമികം എന്ന് പറയുന്നത്. രണ്ടാം തരം എന്ന് പറയുന്നത് അത് മോശമായിട്ടല്ല, പക്ഷെ ഒന്നാം തരത്തിന്റെ കൂടെ നിൽക്കുന്നതാണ് ഈ രണ്ടാം തരം. പൂജയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിൽ വരും, അല്ലേ? നമ്മുടെ കുളി, അതിവിടെ പറയുന്നു, കുളി, ശുദ്ധ വസ്ത്രം ധരിക്കല്, സസ്യാഹാരം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കൽ, ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ അത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നത്. നമുക്ക് വിളക്കുകൾ തേക്കാനുണ്ട്, ഭഗവാന് നമ്മൾ വെള്ളം വയ്ക്കും, അല്ലെ? പൂവ് വയ്ക്കും, പൂവ് പിന്നെ അർച്ചന നടത്തുക. അപ്പൊ അതിന്റെ പൂ നല്ല പൂക്കളായിരിക്കണം, വൃത്തിയുള്ള പാത്രത്തിലായിരിക്കണം അതൊക്കെ എടുക്കുന്നത്. പിന്നെ നമ്മള് ക്ഷേത്രത്തിൽ കാണും, എന്താണ് ഒരു വെള്ളം, അല്ലെ? ശകലം എന്ത് ചെയ്യുന്ന ഭഗവാന് ഒരു ശംഖിലെടുത്തിട്ട് ഭഗവാനെ കുളിപ്പിക്കുന്ന പോലെ നമ്മൾ, അല്ലെ, കാണിക്കുക. അപ്പൊ പാദത്തിലും തലയുടെ അവിടെയും നമ്മൾ ശംഖിലെ വെള്ളം എടുത്തിട്ട് അത് പാദത്തിലും ഇങ്ങനെ തലയുടെ അവിടെയും കാണിക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ 7 പ്രാവശ്യം ഒഴിയുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രതിഷ്ഠ, ഇപ്പം രാധാറാണിയും പിന്നെ ഭഗവാനെയും അത് നമ്മൾ കുളിപ്പിക്കുന്നു എന്നാണ് സങ്കല്പം. അത് കഴിഞ്ഞിട്ട് അതിലെ കുറച്ച് വെള്ളം വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്, വേസ്റ്റ് വാട്ടർ എന്ന് പറഞ്ഞിട്ട്. തീർത്ഥം, അതാണ് ശരിക്കും തീർത്ഥമായിട്ട് നമ്മൾ എടുക്കുന്ന. അതിലോട്ട് ശകലം ഒഴുകി അടുത്ത നരസിംഹ ഭഗവാനെ അതേപോലെ കുളിപ്പിക്കുന്നതായിട്ട്. അങ്ങനെ എല്ലാവരെയും അങ്ങനെ ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും നമ്മൾ ആ വെള്ളം എന്ത് ചെയ്യുന്നു, കുറച്ച് വെള്ളം തീർത്ഥം ആയിട്ട് വേറൊരു പാത്രത്തില് ഒഴിക്കും. എന്നിട്ട് ആ വെള്ളമാണ് നമ്മുടെ ദേഹത്തൊക്കെ തളിക്കുന്നത് ഒക്കെ. അതാണ് ആ വെള്ളം തറയില് വീഴാൻ പാടില്ല, ചവിട്ടാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. അപ്പൊ അതാണ്. അപ്പൊ അത് ഒരുപാട് സമയമെടുത്ത് ഉള്ള കാര്യമാണ് പൂജയ്ക്കുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്. കുറെ സമയം എടുക്കും അതിനൊക്കെ. അപ്പൊ ഈ രണ്ടാം തരം എന്ന് പറയുന്നത് ഒന്നാം തരത്തിന് സപ്പോർട്ട് ചെയ്യുന്നവർ ഘടകമാണ്. അതുകൊണ്ട് അതിനെ രണ്ടാം തരം എന്ന് പറയുന്നെങ്കിൽ രണ്ടും ഒരുപോലെ പ്രധാനം തന്നെയാണ്. അപ്പൊ രണ്ടാം തരത്തിന് ഗൗണവിധി ഭക്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ഗൗണ വിധി ഭക്തി എന്നാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. ഒരു പേര് കൊടുത്തിരിക്കുന്ന അങ്ങനെയാണെന്നുള്ളൂ. അപ്പൊ അതെന്താണെന്ന് മനസ്സിലാക്കുക. ഗൗണ വിധി ഭക്തി എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടും ഇതാണ്. അപ്പൊ എന്ത് ചെയ്താലും അവസാനം അത് ഏതിലാ അവസാനിക്കുന്നത്? ഭക്തിയിലാണ് അവസാനിക്കുന്നത്, അല്ലെ? ഇപ്പൊ നമ്മൾ കുളിച്ചു, തയ്യാറെടുപ്പൊക്കെ നടത്തുന്നു, പൂജയൊക്കെ ചെയ്യുന്നു, പ്രസാദ സേവ ചെയ്യുന്നു. ഈ ഒരു വാക്ക്, അല്ലെ, ഭക്തി എന്നുള്ള ഘടകം ഇല്ലെങ്കിൽ ഇതിനൊന്നും പ്രാധാന്യം ഇല്ലാതായിട്ട് പോവും, അല്ലെ?
നമ്മളെല്ലാം കുളിച്ച് വൃത്തിയാക്കുന്നതൊക്കെ ഉണ്ട്, നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം. പക്ഷെ മനസ്സിൽ എന്തുണ്ടാകണം? ഭക്തി ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് ചെയ്യുന്നെങ്കിൽ അതൊക്കെ കൊണ്ട് കാര്യമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതിനൊരു പ്രധാന ഉദാഹരണമായിട്ട് പറയുന്നത് നമ്മുടെ വീടുകളിലെല്ലാം എല്ലാവരും, പ്രത്യേകിച്ച് തൃശ്ശൂര്, പിന്നെ എറണാകുളം, പാലക്കാട്, ഈ പ്രദേശങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള എല്ലാ, അങ്ങോട്ടുമൊക്കെ കൂടുതലായിരിക്കും. എല്ലാവരും ഞാൻ മുമ്പ് പറഞ്ഞെന്നറിയില്ല, രാവിലെ എണീറ്റ് കുളിച്ചു കഴിഞ്ഞിട്ട് അവർ അടുക്കളയിൽ കയറും ഇല്ലേ? പറ്റുമെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലും പോയിട്ട് വന്നിട്ടാണ് അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോ പിന്നെ നമ്മളെപ്പോലെ ക്ഷേത്രത്തിൽ പോകുന്നത് എല്ലാവരും, ചിലരൊരു നേർച്ചയായിട്ടാണ് പോവുക അല്ലേ? അപ്പൊ അവിടെ ഭക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർക്കുണ്ടാകും, ചിലർക്ക് കാണത്തില്ല. അപ്പൊ ഭക്തി മനസ്സിലുണ്ടായിട്ടാണോ പോകുന്നതെന്ന് ചോദിച്ചാൽ അതുണ്ടോ ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ അവിടെ ചെല്ലുമ്പോ പ്രതിഷ്ഠയെ കാണുമ്പോ ഒന്ന് നമുക്ക് ഭഗവാനെ അല്ലെങ്കിൽ ദേവിയെ ഒന്ന് തൊഴും, അങ്ങനെ ആയിരിക്കാം. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ വന്നിട്ട് നമുക്കുള്ള ഒരു ഭക്തി പോലെ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ. അപ്പൊ നമ്മൾ സ്വയം നോക്കണം, നമുക്ക് തന്നെ ഉണ്ടോ ശരിക്കും ഭക്തി എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പൊ അങ്ങനെ, അപ്പൊ അതെന്തിനാ നമ്മളിങ്ങനെ കുളിച്ച് വൃത്തിയാകുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള ശുചിത്വം അവിടെ വരുന്നുണ്ട്, നമ്മുടെ ആരോഗ്യം എന്ത് ചെയ്യുന്നു? പുരോഗമിക്കും. പക്ഷെ ഭക്തി പുരോഗമിക്കണമെന്നില്ല. അതിന് ഉദാഹരണം പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്, പ്രാവുകളെല്ലാം സസ്യാഹാരമാണ് കഴിക്കുന്നത് എന്ന് വെച്ചിട്ട് പ്രാവിന് ഭക്തിയുണ്ടോ? പ്രാവിന് ഭക്തിയുണ്ടോ? ഹരേ കൃഷ്ണ. നമുക്കറിയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അതൊരു മനുഷ്യനല്ല, വിവേകമുള്ള ജീവിയല്ല അല്ലേ പ്രാവ്? അപ്പൊ പ്രാവ് സസ്യാഹാരി ആണെങ്കിലും അതിന് ഭക്തി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ മനുഷ്യരിലും അതേപോലെ സസ്യാഹാരം മാത്രം കഴിക്കുന്ന പ്യുവർ വെജിറ്റേറിയൻസ് ധാരാളം ഉണ്ട്. അവരെല്ലാം ഭക്തരായി കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പറയുന്നത്, അവൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ മോൻ കുടിക്കത്തില്ല, ഇതാന്നൊക്കെ പറയല്ലേ എന്ന് വെച്ചിട്ട്. അപ്പൊ നമ്മൾ നിയമങ്ങളിൽ പറയുന്നതാണ്, എന്താണ്? ലിക്കറൊന്നും ഉപയോഗിക്കാൻ പാടില്ല അല്ലേ? അങ്ങനെ ഉപയോഗിക്കാത്തവരും ഭക്തരാണോ എല്ലാവരും? ആണോ? ഹരേ കൃഷ്ണ. ഇല്ല. അപ്പൊ സസ്യാഹാരം കഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരുന്നത് കൊണ്ടോ ഒരാള് ഭക്തനാകണം എന്നില്ല, അല്ലെങ്കിൽ ഭക്തയാകണം എന്നില്ല. പക്ഷെ എന്താണ് ഇവിടെ പറയുന്ന? എന്താണ്? ബാക്കി എന്ത് കാര്യം ഉണ്ടായാലും ഭക്തി ഉണ്ടെങ്കിൽ എന്താകുള്ളൂ? നമ്മൾ ഉദ്ദേശിച്ച കാര്യം സാധിക്കത്തുള്ളൂ. നമ്മുടെ ലക്ഷ്യം നേടണമെങ്കിൽ സസ്യാഹാരം കഴിച്ചത് കൊണ്ടോ കുളിച്ച് വൃത്തിയായിട്ടുള്ള വസ്ത്രം ധരിച്ചത് കൊണ്ടോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ടോ എന്താണ് നമുക്ക് ഭക്തി ഉണ്ടാകണമെന്നില്ല. അതാണ് ഇവ രണ്ടാം തരമായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ മനസ്സിലായല്ലോ? ഒന്നാം തരം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഭഗവത് പൂജ നടത്തണം, ശരിക്ക് ഭക്തി ഉണ്ടാകണം, പ്രസാദം മാത്രം സേവിക്കുന്നവരായിരിക്കണം അല്ലെ? അവർക്ക് കൂടുതലായിട്ട് ഭഗവാനോട് അടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഉണ്ടെങ്കിലും, രണ്ടാം തരം ഉണ്ടെങ്കിലും അവർ ഭക്തനാകണമെന്നില്ല. പിന്നെ ഒന്നാം തരം പ്രാഥമിക തത്വങ്ങളിൽ പെടുന്നത് എന്താണ്? ശുദ്ധ ഭക്തരായിട്ട് മാറാനായിട്ട് അവർക്ക് സാധിക്കും. ഈ പ്രാഥമിക തത്വങ്ങൾ പാലിക്കുന്നവർക്ക് അതെന്തൊക്കെയാണ്? ഭഗവത് നാമജപം അല്ലെ? നാമജപം എന്ന് പറയുമ്പോൾ നമ്മൾ മാലയില് 16 റൗണ്ട്, ഇപ്പൊ നിങ്ങളൊക്കെ എത്ര റൗണ്ട് ജപിച്ച് എത്തിയിട്ടുണ്ട്? ഹരേ കൃഷ്ണ. 8 റൗണ്ട്, ചിലര് 9 റൗണ്ട്. അപ്പൊ നമ്മള് മുന്നോട്ട് പോവുകയാണ് അല്ലെ? ഒന്നി തുടങ്ങി നമ്മളിപ്പോ 8, 9, എല്ലാരും അത്ര എത്തിയിട്ടുണ്ടാവണമെന്ന് ഇല്ല. പക്ഷെ നമ്മള് അത് കൂട്ടി വരണം. അതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നാമ അപരാധമില്ലാതെ നമ്മൾ നാമം ജപിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ റൗണ്ട് കൂട്ടിയില്ലെങ്കിലും നാമ അപരാധം
ഇല്ലാതെ ജപിക്കണം. നമ്മൾ പക്ഷെ ദീക്ഷയൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ 16 മാല ജപിക്കേണ്ടതുണ്ട്. 16 മാല ജപിച്ച് 6 മാസമെങ്കിലും മിനിമം, അല്ലെങ്കിൽ 1 വർഷമാണ് പറയുന്നത്. 6 മാസമെങ്കിലും ഇതാണ് 16 റൗണ്ട് മാല ഈ ബീഡ്സിൽ തന്നെ ജപിച്ചാലേ നമുക്ക് ദീക്ഷ എടുക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങളെല്ലാം ലെവൽ 4 കഴിഞ്ഞവരല്ലേ? ഹരേ കൃഷ്ണ അല്ലേ? അപ്പൊ നമുക്ക് ദീക്ഷയൊക്കെ എടുക്കാൻ അതെ, ദീക്ഷയൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾ ആശ്രയം എടുത്തിട്ടുണ്ടോ? ഷെൽട്ടർ എടുത്തവരാണോ? അല്ല. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നാമം 16 റൗണ്ടും അതേപോലെ തന്നെ ഈ സസ്യാഹാരവും ലഹരി പദാർത്ഥവും ഉപയോഗിക്കാതിരിക്കുക, 4 നിയമങ്ങൾ നമ്മൾ പറയുന്നു. അതൊക്കെ ചെയ്ത് അതേപോലെ 16 റൗണ്ട് മാലയും ജപിച്ചാല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഷെൽട്ടർ എടുക്കുക, ആശ്രയം എടുത്തിട്ട് അത് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോൾ നമുക്ക് ദീക്ഷ എടുക്കാം. ദീക്ഷ എടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താണ്? നമ്മളെ ഗുരുവിനോട് അല്ലെ, ഗുരുവിനെ സ്വീകരിക്കുന്നതാണ്. നമ്മൾ ബ്രാഹ്മണർ ഉപനയനം നടത്തുന്നില്ലേ? ദ്വിജനാകുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? 2ാം ജന്മം. ആദ്യത്തെ ജന്മം അവരുടെ മാതാപിതാക്കളുടെ ഇതിലായിട്ട് മാതാവ് പ്രസവിക്കുന്നു. അപ്പൊ അതാണ് 1ാമത്തെ ജന്മം. 2ാമത്തെ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണരെല്ലാം ചെയ്യുന്ന 11 വയസ്സാകുമ്പോൾ കുട്ടിയെ എന്ത് ചെയ്യുന്നു? ഉപനയനം നടത്തിക്കും. പൂണൂല് ധരിക്കുന്ന ഒരു ചടങ്ങില്ലേ? അതിലാണ് അവര് യഥാർത്ഥത്തില് വേദങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോഴാണ്. പണ്ട് വേദ പഠനമാണ് ആദ്യം നടത്തുന്നത്. ഇപ്പൊ നമ്മൾ ഈ കലികാലത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അല്ലാതെ 3 വയസ്സ്, 2.5 വയസ്സ്, 3 വയസ്സൊക്കെ ആകുമ്പോ തന്നെ കിൻഡർ ഗാർഡനിലൊക്കെ കുട്ടികളെ വിടുന്നു അല്ലേ? എന്നാലും അങ്ങനെ വിട്ടാലും ബ്രാഹ്മണര് 11 വയസ്സാകുമ്പോ എന്ത് നടത്തും? ഈ ഉപനയനം നടത്തുന്നുണ്ട്. നടത്തി പൂണൂലൊക്കെ ധരിച്ച് അപ്പോഴാണ് അവർ വേദ പഠനം ആരംഭിക്കുന്നത്. അപ്പോ ഇവിടെ പറഞ്ഞു വന്ന എന്താണ്? ഹരേ കൃഷ്ണ. നമ്മൾ ഗുരുവിനെ സ്വീകരിക്കുന്നതാണ് ഏതാണ് നമ്മുടെ 2ാം ജന്മം എന്ന് പറയുന്നത്. ഗുരുവിനെ സ്വീകരിക്കുന്നതാണ്. അപ്പോഴാണ് നമ്മൾ ബ്രാഹ്മണർക്ക് തുല്യമായി എന്നാണ് പറയുന്നത്. ബ്രാഹ്മണരാണ് ഉപനയനം നടത്തി ഇങ്ങനെ വേദങ്ങൾ പഠിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഗുരുവിനെ സ്വീകരിച്ച് ഭഗവാനെ കുറിച്ച് കൂടുതൽ അഗാധമായിട്ടുള്ള പഠനം നടത്തി നമ്മുടെ ഭക്തി ഭഗവാനിൽ തന്നെ സമർപ്പിതരാകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനിൽ എത്തിച്ചേരുന്നത്. നമുക്ക് നേരിട്ട് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് 32 ഗുരുക്കന്മാർ വന്നിരിക്കുന്നത്. ഇപ്പൊ പ്രഭുപാദർ അമേരിക്കയിൽ പോയത് തന്നെ അദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞത് കൊണ്ടാണ് അല്ലെ? അമേരിക്കയിൽ പോകണം, നീ അമേരിക്കയിൽ പോകണം, നിനക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം, അതുകൊണ്ട് അമേരിക്കയിൽ പോയിട്ട് എന്ത് ചെയ്യുക? വിദേശത്ത് പോകണം എന്നാ പറഞ്ഞത്. അവിടെ പോയിട്ട് എന്ത് ചെയ്യുക? അവിടെയുള്ള ആളുകളെല്ലാം കൃഷ്ണാവബോധം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ്, അത് ഗുരുവിന്റെ വാക്ക് കേട്ടിട്ടാണ് പ്രഭുപാദർ പോയത്. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനും അതേപോലെ തന്നെ എല്ലാം അറിയുന്നവരാണ്. എന്നിട്ടും സാന്ദീപനി മുനിയുടെ അടുത്ത് പോയിട്ട് 64 ദിവസം കൊണ്ട് 64 കലകൾ പഠിച്ചു അല്ലേ? ഈ 64 കലകൾ എന്ന് പറയുന്ന കൃഷ്ണ ബുക്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കൃഷ്ണ ബുക്ക് ഉണ്ടോ നിങ്ങളുടെ കയ്യില്? ഉണ്ടെങ്കിൽ അതിൽ നോക്കി അറിയാം. സാന്ദീപനി മുനിയുടെ അടുത്ത് പോയി പഠിച്ച 64 ദിവസം കൊണ്ട് 64 കലകൾ ഇപ്പോഴത്തെ മോഡേൺ എഡ്യൂക്കേഷനിൽ പോലും പെടാത്ത അത്ര കലകൾ അതിലുണ്ട്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരുപാട് കാര്യങ്ങൾ നല്ല നല്ല സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്, പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ പണം ചെലവാക്കി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പോലും പെടാത്ത കാര്യങ്ങളാണ് ഈ 64 ദിവസം കൊണ്ട് ഗുരുവിൽ നിന്ന്. അപ്പൊ ശ്രീകൃഷ്ണനും ബലരാമനും ഗുരുവിനെ സ്വീകരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവര് ഭഗവാനാണ് അല്ലെ രണ്ടുപേരും. എന്നിട്ടും ഏതാണ് നമുക്ക് മാതൃകയായിട്ട് ഗുരുവിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഗുരുവിനെ സ്വീകരിക്കുന്ന ദീക്ഷാ ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കണമെങ്കിൽ
നമ്മൾ ഈ യമനിയമങ്ങളെല്ലാം പാലിച്ചിരിക്കണം. അപ്പൊ 16 മാല നമ്മൾ ജപിച്ച് യമനിയമങ്ങളായ സസ്യാഹാരം മാത്രം കഴിക്കുക, അല്ലെങ്കിൽ മാംസാഹാരം ഉപേക്ഷിക്കുക, ചൂതുകളി, ലഹരി സാധനങ്ങൾ, പിന്നെ ഇതാണ് വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയാല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? ഗുരുവിനെ സ്വീകരിക്കാൻ പറ്റൂ, ദീക്ഷ സ്വീകരിക്കാനായിട്ട് നമുക്ക് പറ്റുമെന്നുള്ളതാണ്. അപ്പോ അതെല്ലാം ഏതിൽ വരുന്നതാണ്? അപ്പൊ നാമജപം, അതിലാണ് ഞാൻ പറഞ്ഞു പോയത് അല്ലേ. അപ്പൊ 16 മാല ജപിക്കുക, പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം, ഭാഗവതം, ഭഗവത്ഗീത, അതേപോലെ തന്നെ മറ്റ് ഭഗവാനെ കുറിച്ചുള്ള ഇതാണ് കഥകൾ, ലീലകൾ. ഭഗവാന്റെ പല പല ലീലകളുണ്ടല്ലേ. പുരുഷാവതാര ലീലകൾ, ഗുണാവതാര ലീലകൾ, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഭാഗവത ക്ലാസ് കയറി ഇതെല്ലാം അവിടെ കേൾക്കാൻ പറ്റും. അങ്ങനെ പല പല ലീലകളുണ്ട്. അതിനെയൊക്കെ കേൾക്കുന്നത് നമ്മളിൽ ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഇടയാകും. അതേപോലെ ഭൗതികമായിട്ടുള്ള ചിന്തകൾ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മൾ കുറെ അധികം സമയം പരദൂഷണമൊക്കെ നടത്തി സമയം കളയും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സമയമൊക്കെ നമുക്ക് എന്താണ് കുറയ്ക്കാനും കൂടുതൽ സമയം നമുക്ക് ഭഗവാനെ കുറിച്ച് ശ്രവിക്കാനും, ശ്രവണമാണ് പ്രധാനം എന്നുള്ളത്. കാരണം എന്താണ്? ചെവിയിലൂടെയാണ് എല്ലാ കാര്യങ്ങളും കയറുന്നത്. നേരെ അത് ഹൃദയത്തിലോട്ട് പോകും, ഹൃദയത്തിൽ അങ്ങ് പതിയും. അവിടെ നമുക്ക് ഭഗവാനെ കുടിയിരുത്താൻ പറ്റിയ സ്ഥലം ആണ് ഹൃദയം. ഭഗവാൻ കുടികൊള്ളുന്നത് ഏതാ? ഹൃദയത്തിലാണ് അല്ലെ. അപ്പൊ ഒരു ആചാര്യൻ പറഞ്ഞതാണ്, ഒരു സ്കെലിറ്റൺ, മനുഷ്യന്റെ ഒരു സ്കെലിറ്റൺ ഉണ്ടല്ലോ, സ്കെലിറ്റനിൽ കൂടെ അപ്പൊ എന്താണ്, നമ്മൾ ചെവിയിൽ കൂടെ ഒരു കമ്പ് കയറ്റിയാല്, കമ്പ് ചിലരുടെ ചെവിയിൽ കയറ്റിയാല് അത് ഇപ്പുറത്തെ ചെവിയിൽ കൂടെ പുറത്ത് വരും. അങ്ങനെയാണെങ്കിലോ ആ ആള് കേട്ടതെല്ലാം എന്തായാലും ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിലോട്ട് അവിടുന്ന് പോയി എന്നുള്ളതാണ്. അപ്പൊ അതേസമയം അത് താഴോട്ട് മൂക്കിൽ കൂടെ പോയാലും അതും ഉപയോഗപ്രദമായില്ല എന്നുള്ളത്. അതേസമയം അത് കമ്പ് താഴോട്ട് പോവുകയാണെങ്കിൽ അത് എവിടെ എത്തി എന്നാണ് പറയുന്നത്? ഹൃദയത്തിലോട്ട് എത്തി. എന്ന് വെച്ചാൽ നമ്മൾ ശ്രമിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞു. അപ്പൊ നമുക്ക് ഭഗവാനെ എന്താണ് അവിടെ സ്ഥാപിക്കാനായിട്ട് നമ്മൾ അർഹരായി എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും പ്രധാനം ശ്രവണമാണ്, ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യണം, പ്രഭാഷണങ്ങൾ കേൾക്കണം എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മളെ തന്നെ പല ഗ്രന്ഥങ്ങളുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ചിലരുടെ വീട്ടിലെ ഭാഗവതം കാണും അല്ലെ, കൃഷ്ണ ബുക്കുണ്ട്. അപ്പം പിന്നെ പ്രഭുപാദ ധാരാളം ചെറിയ ബുക്കുകൾ എഴുതിയിട്ടുണ്ട് അല്ലേ. അതൊക്കെയാണ് ഇവിടെ ഇതാണ് റീഡിങ് ക്ലാസ്സിൽ വായിക്കുന്നത് ഓരോന്നായിട്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വായിക്കാം. ശ്രീല പ്രഭുപാദ വലിയ വലിയ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളായിട്ടാണ് ഈ ചെറിയ ബുക്കുകളിൽ തന്നിരിക്കുന്നത്. ഇപ്പൊ ഭാഗവതം മുഴുവൻ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്താണ്, പകരം അതിലെ ചെറിയ ബുക്കുകളായിട്ട് അതിലെ തത്വങ്ങളും അതേപോലെ കഥകളും ഒക്കെ ആയിട്ട് അതിൽ തന്നിട്ടുണ്ട്, നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തില്. അപ്പൊ നിങ്ങളുടെ ഭാഗവതം ഇല്ലാത്തവർ എത്ര പേരുണ്ട്? ഹരേ കൃഷ്ണ. ഭാഗവതം ഉള്ളവരെത്ര പേരുണ്ട്? എല്ലാവർക്കും ഉണ്ടോ ഭാഗവതം? ഭാഗവതമുണ്ട്. ഏത് ഭാഗവത ഉള്ളത്? എല്ലാരും അധികം ഭാഗവതം പോരാ, ശ്രീല പ്രഭാതരുടെ ഭാഗവതമാണ് നമുക്ക് വേണ്ടത്. ഇച്ചിരി വില കൂടുതലാണ്. വാങ്ങാത്തവരുണ്ടെങ്കിൽ അത് വാങ്ങണം. കാരണം എന്താന്ന് വെച്ചാല് ശ്രീല പ്രഭാതരുടെ ഭാഗവതം എന്ന് പറയുന്നത് ഒരു ശ്ലോകത്തിന്റെ വിവർത്തനവും ഭാവാർത്ഥവും പ്രഭുപാദര് പല ബുക്കുകൾ റെഫർ ചെയ്തിട്ട് എഴുതിയതാണ്. ഒരുപാട് സമയം ചെലവാക്കി എഴുതിയതാണ്. ഇതിനു വേണ്ടിയാണ് നമുക്ക് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി അല്ലേ. ഒരുപാട് ഉപമകളും കഥകളും ഒക്കെ ആയിട്ടാണ് അതിൽ വരുന്നത് അല്ലേ. ഒരു ശ്ലോകത്തിന് തന്നെ എത്ര പേജസ് ആ ഭാവാർത്ഥം എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ ആശയം നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഭുപാദർ വളരെയധികം ബുദ്ധിമുട്ടി എഴുതിയിരിക്കുന്നതാണ് ഭാഗവതം. പിന്നെ ആരാണെന്നാ പറയുന്ന ഭഗവാൻ തന്നെയാണ് അല്ലേ.
അപ്പൊ മൂലഭാഗവതം മനസ്സിലായി. ഉണ്ടെങ്കിലും മൂലഭാഗവതം ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ശ്രീല പ്രഭുപാദരുടെ ഭാഗവതം വാങ്ങണം. അത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടും ഒക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അത് താല്പര്യമുള്ളവര് മണിഭൂഷണ മാതാജിയോ ആരുടെയൊക്കെ എന്റെ അടുത്ത് പറഞ്ഞാലും മതി. ഞാൻ ഈ നമ്മളിപ്പോ അങ്ങനെ വാങ്ങിയതാണ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വാങ്ങിയത്. ഇനി വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കുക. നമ്മള് ഭഗവാന് നമ്മളെ വീട്ടിലോട്ട് ക്ഷണിക്കുന്നതാണ് ഭാഗവതം, അല്ലേ? ഭാഗവത ഗ്രന്ഥം വരുന്നത്. അപ്പൊ നമ്മളത് ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. ഏതാണ് കലികാലത്ത് ഭഗവാൻ എന്ത് ചെയ്ത ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ എല്ലാമായിട്ട് തിരിച്ച് എവിടോട്ട് പോയി? ധാമത്തിലോട്ട് പോയപ്പോ അപ്പൊ എന്താണ് കലികാലത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി ഭഗവാൻ ഭാഗവതത്തില് സൂര്യന്റെ അത്രയും പ്രഭാവത്തോടു കൂടി പ്രവേശിച്ചു എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ഭാഗവതം നമ്മുടെ വീട്ടിലുണ്ടാകണം. വായിക്കാൻ പറ്റുമ്പോ നമ്മൾ ഇപ്പൊ വായിക്കാൻ പറ്റിയില്ലെങ്കിലും വായിക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് ഇച്ചിരി കഴിഞ്ഞാൽ വായിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിലും സാരമില്ല. ഭാഗവതം ആദ്യം വീട്ടിൽ വരണം, അല്ലെ? എന്നാലല്ലേ നമുക്ക് എപ്പോഴെങ്കിലും വായിക്കാൻ പറ്റുള്ളൂ. ബുക്കുണ്ടെങ്കിലല്ലേ വായിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ ക്ലാസ്സിലുണ്ടല്ലോ മാതാജി, അതിലൊരു ക്ലാസ് പ്രശ്നമുള്ള എടുക്കുന്നുണ്ടല്ലോ. എന്താണെന്ന് വെച്ചാല്, നമ്മളിപ്പം ഭാഗവതം വാങ്ങി വെച്ചു, നമ്മൾ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മക്കൾ ഇതിനെ സൂക്ഷിക്കുക അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതൊരു വലിയ അല്ല, പാവമില്ല. അത് അങ്ങനെ ഒരു ദോഷവും വരത്തില്ല മാതാജി. നമ്മൾ അതല്ലേ പ്രഹ്ലാദൻ മഹാരാജാവിന്റെ അടുത്ത് പറഞ്ഞത്. നരസിംഹമൂർത്തി പറഞ്ഞതിന്റെ 21 തലമുറ ഭക്തന്മാരായിരിക്കും എന്നാണ് പറഞ്ഞത്, അല്ലെ? അപ്പൊ നമ്മൾ ഒരു ഭക്തനാകുമ്പോ ശ്രീല പ്രഭുപാദർ തന്നെ എങ്ങനെയാ ഭക്തനായ? അദ്ദേഹത്തിന്റെ പിതാവ് വൈഷ്ണവനായിരുന്നത് കൊണ്ടാണ്, അല്ലെ? അപ്പൊ നമ്മൾ വായിക്കുന്നതും നമ്മൾ പൂജ ചെയ്യുന്നതും നാമം ജപിക്കുന്നതും ഒക്കെ എന്താണ്? നമ്മുടെ കുട്ടികൾ കാണുകയാണ്. ഇപ്പൊ അവര് ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മളത് കാര്യമാക്കണ്ട. അവരുടെ മനസ്സിൽ ഇത് പതിയും, അല്ലെ? അല്ലെങ്കിൽ ഭഗവാൻ പതിപ്പിക്കും, അല്ലെ? അപ്പൊ നമ്മൾ ചെയ്യുന്നതിന്റെ ഗുണം നമ്മുടെ മക്കൾക്കുണ്ടാകും. അപ്പൊ അവരത് ഒന്നും നശിപ്പിക്കത്തൊന്നുമില്ല. അങ്ങനെ നമ്മൾ വിചാരിക്കണ്ട. നമ്മൾ ചെയ്യുക, നമ്മളെ മക്കള് അതെന്താണെങ്കിലും ഉപയോഗപ്പെടുത്താം. നമ്മളെ മക്കൾ ഇപ്പം ഇതിൽ വന്നിട്ടില്ല, കൃഷ്ണാവബോധത്തിൽ വന്നിട്ടില്ല എന്നൊക്കെ പറയും. നമ്മൾ ഉണ്ടാക്കുന്ന പ്രസാദമാണ് അവരും കഴിക്കുന്നത്, അല്ലെ? അപ്പൊ ആ പ്രസാദത്തിന്റെ ഗുണം എപ്പോഴാണെങ്കിലും ഉണ്ടാകും. അവരുടെ മനസ്സിലെ ഹൃദയത്തിലൊക്കെ അറിയാതെ തന്നെ മാറ്റങ്ങൾ വന്നോളും. അത് നമ്മൾ പേടിക്കേണ്ട. അല്ലെങ്കിൽ ഭഗവാൻ മാറ്റം വരുത്തിക്കൊള്ളാം. അപ്പൊ അവരെന്ത് ചെയ്യുന്നുള്ളത് നമ്മള് അങ്ങനെ വിചാരിക്കേണ്ട. ഭഗവാൻ തന്നെ നമ്മുടെ മക്കൾ ചെയ്യുന്നില്ല, കൊച്ചുമക്കൾ അത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ഭഗവാൻ തന്നെ അത് ആർക്കെങ്കിലും കൊടുപ്പിക്കാനായിട്ടുള്ള ഒരു ഏർപ്പാടാക്കും, അല്ലെ? എന്തായാലും ഭഗവാന്റെ ഗ്രന്ഥം വെറുതെ ആയി പോകത്തില്ല. അതിനെ അവര് നശിപ്പിക്കത്തൊന്നുമില്ല. ഉപയോഗിച്ചില്ലെങ്കിൽ അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും പ്രയോജനം വരും. ചിലരങ്ങനെയാണ്. ആ ഗ്രന്ഥം അതെന്താണ്, ചിലര് വേണ്ടപ്പെട്ടവർക്ക് അത് സമ്മാനമായിട്ട് കൊടുക്കും, അല്ലെ? അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ അത് പേടിക്കേണ്ട മാതാജി. നമ്മുടെ ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ബുക്ക് ഭാഗവതം അല്ലെങ്കിൽ അതേപോലുള്ള ഗ്രന്ഥങ്ങൾ നശിപ്പിക്കപ്പെടും എന്നുള്ള വ്യാകുലത നമുക്ക് വേണ്ട. ഭഗവാൻ നിശ്ചയിച്ച് നമ്മുടെ വീട്ടിൽ വന്നാൽ ഭഗവാൻ ഇറങ്ങി പോകത്തില്ല, അല്ലെ? ഭാഗവതം വേണ്ട വേണ്ട പോലെ ഉപയോഗിക്കുന്നില്ല എന്ന് കാണുന്ന എന്താണ്? ഭഗവാന് നമ്മൾ ശരിയായിട്ട് പൂജിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ഭക്തന്റെ വീട്ടിൽ വന്നിട്ട് ഭഗവാൻ അങ്ങനെ അങ്ങനെ നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പിൻഗാമികളെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മളത് നന്നായിട്ട് ചെയ്യുക. അത് കഴിയുമ്പോ ഭഗവാൻ തന്നെ അതിനുള്ള ഒരു വഴി കണ്ടുപിടിച്ചോളൂ. നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുക, അല്ലെ? നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുക. അതുകൊണ്ട് ഭാഗവതത്തിനൊന്നും ഒരു ദോഷവും വരത്തില്ല മാതാജി. ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പൊ ഇത് കണ്ടും കേട്ടും അവരും ക്രമേണ ഇതിലോട്ട് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മള് അത് വിചാരിച്ച് വാങ്ങാതിരിക്കണ്ട. നമ്മൾ വാങ്ങിക്കുക. ഈ പറഞ്ഞതുപോലെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടോ നമ്മൾ എത്രയോ രൂപ കളയുന്നു ഓരോന്നിനല്ലേ? നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ പോയി ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ
വീട്ടുക എല്ലാ ഫാമിലി ആയിട്ട് പോയ ഒരു 2000-3000 രൂപ തന്നെ ഒറ്റയടിക്ക് അങ്ങ് പോകും മിനിമം അല്ലേ. അപ്പൊ അപ്പൊ നമ്മുടെ ഭഗവാനെ വീട്ടിൽ ക്ഷണിക്കുന്നതിന് പിന്നെ നമ്മൾ പല ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുത്താൽ മതി എന്നുള്ള ഒരു സൗകര്യം കൂടെ നമുക്ക് കിട്ടുമ്പോൾ അത് നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. എല്ലാവരുടെ ഗ്രഹത്തിലും ഭഗവാൻ വരട്ടെ എന്നാണ് ഞാനും പറയുന്നത്. എൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പൊ 108 പേര് വാങ്ങിയല്ലോ മാതാജി. വാങ്ങിച്ചു. അപ്പൊ ഇനി കൂടുതൽ പേരും ഇപ്പൊ എല്ലാ ക്ലാസ്സിലും എല്ലാരും ആയിട്ടില്ലല്ലോ. നമ്മൾ എത്രയോ ഇല്ല ഇല്ല പേരുണ്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലല്ലേ. ഡിവോട്ടീസ് എത്രയോ പേരുണ്ട്. അപ്പൊ 108 പേരല്ലേ വാങ്ങിയുള്ളൂ. അപ്പൊ നമ്മളിപ്പം ബാക്കി അതെ, അപ്പൊ ബാക്കി എത്രയോ പേര് ഇനി വാങ്ങാൻ കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്കിത് തന്നെ ക്ലാസ്സുകളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ. ഞാൻ ഈ ഫ്രീ ക്ലാസ്സില് പഠിച്ചു വന്നതാണ്. ഞാനും ഇതില് ഇങ്ങനെ തന്നെ പഠിച്ചു വന്നതാണ്. അപ്പൊ നമ്മളിപ്പോ ഭാഗവത പുസ്തകം മുമ്പേ വാങ്ങിയാലും വിചാരിക്കില്ല എങ്ങനെയാ ക്ലാസ് കിട്ടുമെന്ന്. അതെ, പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. ഇപ്പൊ അതുകൊണ്ട് അതെ, സാധിക്കുന്നു. ഇപ്പൊ നമുക്ക് എത്ര ക്ലാസ്സാ തരുന്നത് അല്ലേ. പല പല സമയം പല പല ക്ലാസ്സുകളൊക്കെ തരുന്നു. അപ്പൊ നമുക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു ഭാഗ്യമാണ്. ഇങ്ങനെ ബുക്ക് വാങ്ങാൻ ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അതെ, ബുക്ക് വാങ്ങാൻ തന്നെ നമുക്ക് ഒരവസരം തരുന്നതും ഭഗവാന്റെ ഒരു അല്ലേ അനുഗ്രഹമല്ലേ. അങ്ങനെ ഒരു അവസരം തരുന്നത് തന്നെ. നമ്മളല്ലെങ്കിൽ എവിടെ ബുക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് നടക്കും. നമ്മൾ അങ്ങനെ അന്വേഷിച്ചൊന്നും നടക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മള് സ്ത്രീകൾ അല്ലെ, മെനക്കെട്ടൊന്നും പോകാനായിട്ടുള്ള സാഹചര്യമൊന്നും പലപ്പോഴും ഉണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന അവസരമാണ്, ഭഗവാനായിട്ട് നമുക്ക് തരുന്ന അവസരങ്ങൾ നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുക. ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. നമ്മളെല്ലാരും തിരിച്ച് ഭഗവാന്റെ അടുത്ത് ചെല്ലണമെന്നുള്ള ഒരു ആഗ്രഹം ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ക്ലാസ്സുകളൊക്കെ അവസരം കിട്ടിയതല്ലേ. അതെ അതെ, നമുക്കിത് പഠിക്കാനും പഠിപ്പിക്കാനും കേൾക്കാനും അല്ലെ, ശ്രവണമാണല്ലോ ഏറ്റവും പ്രധാനം. അതിനൊക്കെ ഉള്ള ഒരു അവസരം നമുക്ക് ഭഗവാനായിട്ട് തന്നതാണ്. അപ്പൊ അതിനുള്ള ഈ 2ാം തരം എന്ന് പറഞ്ഞതുപോലെ അതിനുള്ള സഹായകമായിട്ടുള്ള ഘടകങ്ങളാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ അല്ലെ. ഭക്തി വരാനായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അപ്പൊ അതൊക്കെ കഴിയുന്നതും വാങ്ങിക്കുക. അതൊരു നഷ്ടമില്ല. അല്ലെങ്കിലും പറയുന്ന എന്താണ്, കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറുമേലും വിദ്യ തന്നെ മഹാധനാണ് അല്ലെ. അപ്പൊ നമുക്ക് ഇതൊരു വിദ്യയാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയുന്ന ജ്ഞാനമാണ്, അറിവാണ്. ആ വിദ്യയാണ് നമ്മളിപ്പോ പകരുന്നത്, കേൾക്കുന്നത് ഒക്കെ. അപ്പൊ അത് നന്നായിട്ട് നമുക്ക് കിട്ടിയ അവസരം ഉപയോഗിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ഭക്തിയാണ് ഭഗവാനോട് അടുക്കാനുള്ള ഏറ്റവും പ്രധാന ഉപാധി. അപ്പൊ 1ാം തരം 2ാം തരം തത്വങ്ങൾ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഏതാണ് ഏറ്റവും പ്രധാനം എന്നാ പറയുന്നത്? ഭക്തിയാണ് ഏറ്റവും പ്രധാനം. ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ എന്നുള്ളതാണ്. കുളിച്ചാലും സസ്യാഹാരം കഴിച്ചാലും എന്ത് ചെയ്താലും ഏത് വേണം? ഭക്തി ഉണ്ടെങ്കിൽ അതിൽ ഇവിടെ പറയുന്നു, സസ്യാഹാരം കുളി തുടങ്ങിയവ ചെയ്തത് കൊണ്ട് മാത്രം ഒരാൾ ഭക്തനാകുന്നില്ല. ഞാൻ പറഞ്ഞത് പ്രഭുപാദരാണ് ഈ പ്രാവുകളുടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ പറയുകയാണെങ്കിലും പ്രഭുപാദ പറഞ്ഞിരിക്കുന്ന ഇതാണ്, നമ്മൾ ഇസ്കോണിനകത്തും പുറത്തും സസ്യാഹാരത്തെ അദ്ദേഹം വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. സസ്യാഹാരം കഴിച്ചത് കൊണ്ട് മാത്രം ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എന്താണ് പറയുന്നത്? എല്ലായിടത്തും സസ്യാഹാരം എന്ത് ചെയ്തു? ശ്രീല പ്രഭുപാദ പ്രോത്സാഹിപ്പിച്ചു. അതിന് വേണ്ടിയിട്ട് തൻ്റെ ശിഷ്യന്മാരെ കൊണ്ടും അതുപോലെ അടുത്ത സുഹൃത്തുക്കളെ ഇവരെ കൊണ്ടുമൊക്കെ എന്ത് ചെയ്ത് വെജിറ്റേറിയൻ ഹോട്ടലുകളൊക്കെ തുറപ്പിച്ചു. പിന്നെ ഏതാണ് കശാപ്പ് ശാലകൾ ഇല്ലാതാക്കി. പിന്നെ സസ്യാഹാരം കൃഷ്ണപ്രസാദമായി പവിത്രീകരിച്ച് ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പം വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചത് കൊണ്ട് മാത്രമായില്ല, അതെന്തായിരിക്കണം? കൃഷ്ണപ്രസാദം. എന്തുകൊണ്ടാണ് കൃഷ്ണപ്രസാദത്തിന്റെ പ്രാധാന്യം എന്താണ്? കൃഷ്ണപ്രസാദത്തിന്റെ പ്രാധാന്യം ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ക്ഷേത്രത്തിൽ പോയ അവിടുന്ന് അന്നദാനത്തിൽ നമ്മൾ പങ്കെടുക്കും അല്ലേ. അതെന്തുകൊണ്ട് അന്നദാനം നമ്മുടെ വീട്ടിൽ ചോറും കറിയും ഇല്ലാത്തത് കൊണ്ടാണോ? ഇല്ല.
എന്താ വിശ്വാസം? അവിടെ വിശ്വാസം എന്ത് വിശ്വാസമാണ്? ഭഗവാന്റെ ഭഗവാനെ പ്രസാദം നേദിച്ചത് ഭഗവാന്റെ പ്രസാദം ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് അതിന്റെ അല്ലേ? ബാക്കിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് കഴിക്കുന്നത്. അല്ലാതെ നമുക്ക് പിന്നെ ഏതാണ് കുറച്ച് ചോറും കറിയും നമുക്ക് എവിടെ നിന്നും കിട്ടും അല്ലേ? ഇപ്പൊ നമുക്ക് ആർക്കും ആഹാരത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതുമെല്ലാം ഭഗവാന്റെ അനുഗ്രഹം. പണ്ടൊക്കെ ആണെങ്കിലാണ് പട്ടിണികൾ ഉണ്ടായിരുന്നത് അല്ലേ? ഇപ്പം നമുക്ക് ആർക്കും പട്ടിണി ഇല്ല. പിന്നെ നമ്മൾ എന്നിട്ടും അമ്പലത്തിൽ പോകുമ്പോ പ്രസാദം കഴിക്കുന്നത് അത് അവിടുത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ പ്രസാദമായതുകൊണ്ട് ദേവി കഴിച്ച അല്ലെങ്കിൽ ദേവൻ കഴിച്ചതിന്റെ ബാക്കിയായിട്ടാണ് നമ്മൾ കഴിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ അവിടെ കഴിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് അതില് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഭഗവാൻ അനുഗ്രഹിച്ച് തരുന്നതാണ് ഇതാ ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം അതിലുണ്ടാകും. അത് നമ്മുടെ ബുദ്ധി വികസിക്കാനും നമുക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നതിനും നമ്മുടെ ശരീരത്തിലെ സെല്ലുകളെല്ലാം വികസിക്കുന്നതിനും ആവശ്യത്തിന് സെല്ലുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും ഓർമ്മശക്തി ഉണ്ടാകുന്നതിനും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നതിനും ഇപ്പൊ നോൺ വെജിറ്റേറിയൻ ഫുഡ് അത് ഇതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോയി കഴിച്ചിട്ട് വരുമ്പോ തന്നെ എന്താണ് വയറിനൊക്കെ ഒരു അസ്വസ്ഥത അത് ഇതൊക്കെ ആയിരിക്കും അല്ലെ? അതേസമയം നമ്മൾ സസ്യാഹാരം കഴിച്ച് ഇതേപോലെ പ്രത്യേകിച്ച് പ്രസാദം കഴിച്ച് വരുമ്പോ നമുക്കൊരു മനസ്സിന് ഒരു തൃപ്തിയാണ്, വയറിന് ഒരു അസ്വസ്ഥതയില്ല അല്ലെ? അപ്പൊ ഒരു സന്തോഷവും അത് അവിടെ തിരക്കുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ പോയി നമ്മളിരുന്ന് എന്ത് ചെയ്യുന്നു വാങ്ങി കഴിക്കുന്നു. അപ്പൊ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം, വയറിനൊരു അസ്വസ്ഥതയില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ സമാധാന സന്തോഷമൊക്കെ നമ്മുടെ ബുദ്ധിയെയും അതേപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തിയെയും ഒക്കെ വികസിപ്പിക്കാനായിട്ട് ഇടയാക്കും. ഒരുപാട് ഗുണങ്ങളാണ് പ്രസാദമായിട്ട് പറയുന്നത്. ശ്രീല പ്രഭുപാദൻ നമ്മുടെ ഭഗവത്ഗീതയിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണപ്രസാദമായി അത് കഴിക്കണമെന്ന് ശ്രീല പ്രഭുപാദർ നിർബന്ധിച്ച് പറയുന്നത്. അതേപോലെ തന്നെ ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയി ആരെയാണ് കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവന്നത്? പണക്കാരനെയൊക്കെയാണോ? മന്ത്രിമാരെയോ പണക്കാരൻ ആണോ? ഇല്ല. അവിടുത്തെ തെരുവുകളില് കഞ്ചാവൊക്കെ അടിച്ചു കിടന്ന് ആരെയാണ്? ഹിപ്പികളെയാണ് അല്ലെ എന്ത് ചെയ്തത്? ഇതിലോട്ട് കൊണ്ടുവന്നത്. എങ്ങനെ കൊണ്ടുവന്നത്? എല്ലാവർക്കും പ്രഭാതർ തന്നെ എന്ത് ചെയ്ത് കൃഷ്ണപ്രസാദം സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു ചെയ്തത് അല്ലെ? അപ്പൊ സ്വന്തമായിട്ട് ഇത്രയും പ്രായമുള്ള 70 വയസ്സായ ആള് സ്വന്തമായിട്ട് പ്രസാദം ഉണ്ടാക്കി എല്ലാവരെയും കഴിപ്പിക്കുക ചെയ്യുന്നത്. അത് പ്രസാദം നമുക്ക് കഴിക്കുന്ന ശ്രദ്ധിച്ചാൽ മതി. പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രത്തിൽ പോയ ആവശ്യത്തിലധികം നമുക്ക് പ്രസാദം തരും. എത്ര വേണോ സാധനം, ഇത്ര നല്ല സാധനമാണെങ്കിൽ ചിലതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അതാണെങ്കിലും നമുക്ക് ആവശ്യം പോലെ എന്ന് വെച്ചാൽ പറയുന്നത് നമ്മുടെ പ്ലേറ്റ് ഒഴിയരുത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ വയറും മനസ്സും നിറയുന്നത് വരെ നമുക്ക് ഏത് അതിലെ ഐറ്റം ആണെങ്കിലും നമുക്ക് കഴിക്കാം എന്നാണ്. അങ്ങനെ തൃപ്തിയോടെ കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് അങ്ങനെയാണ് എന്ത് ചെയ്തത്? ഹിപ്പികളെയൊക്കെ ഇതിൽ കൊണ്ടുവന്ന കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവന്നത്. അല്ലാതെ ആദ്യമേ അവരോട് കൃഷ്ണനെ കുറിച്ച് പറയുകയല്ല ചെയ്തത്. അവർക്ക് പ്രസാദം കൊടുത്ത് അത് കഴിച്ച് അവരുടെ മനസ്സ് മാറിയതാണ്. അങ്ങനെ മനസ്സ് മാറിയാണ് അവരെല്ലാം ആരായിട്ട് മാറിയത്? ഇസ്കോണിന്റെ പ്രവർത്തകരും ശിഷ്യന്മാരും പ്രഭാതരുടെ ശിഷ്യന്മാരും ഒക്കെ ആയിട്ട് മാറിയത്. അപ്പൊ അവിടെയാണ് ഇസ്കോൺ തുടങ്ങിയതും വികസിച്ചതും ഒക്കെ. അതിനുശേഷമാണ് പ്രഭാതർ ഇന്ത്യയിലോട്ട് വരുന്നതും. അപ്പം വിദേശ രാജ്യങ്ങളിൽ ധാരാളമായിട്ട് ശിഷ്യന്മാരെ എല്ലാം കിട്ടിയും അവിടെ എല്ലാം ക്ഷേത്രങ്ങളൊക്കെ സ്ഥാപിച്ചതിന് ശേഷമാണ് പ്രഭുപാദർ ഇന്ത്യയിലോട്ട് വന്ന് ഇന്ത്യയില് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അതാണ് എന്താ പറഞ്ഞത്? കൃഷ്ണപ്രസാദമായിട്ട് അതിനെ പവിത്രീകരിക്കണം. അപ്പൊ വെറും സസ്യാഹാരമല്ല, അത് കൃഷ്ണപ്രസാദമാണ്. ഇതെന്ത് ചെയ്യുന്നു? കഴിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനോട് കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അറിവുശാലകൾ ഇല്ലാതാക്കുക. അറിവുശാലകളെ കുറിച്ചൊക്കെ നമ്മൾ ഇനി ഇങ്ങോട്ട് പറയും.
അപ്പൊ ഉം. ഇവിടെ പരീക്ഷണ അടുത്ത മാതാജി ഇപ്പൊ റെഗുലേഷൻ സൗദി പരീക്ഷണ മാതാജി ഇപ്പൊ സൗദിയിലും ഉണ്ട് മാതാജി, മറ്റേ മുസ്ലിം രാഷ്ട്ര എല്ലാ സൗദി. മുസ്ലിം ഇപ്പൊ സൗദിയിലും ഉണ്ട്. അതെ. അപ്പൊ മുസ്ലിം ഉം. രാഷ്ട്രങ്ങളിലും ഒക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ആ ശിഷ്യന്മാരൊക്കെ അനിയത്തിയൊക്കെ നമ്മുടെ ഉണ്ട്, അവരൊക്കെ പോവും വെള്ളിയാഴ്ച തോറും വലിയൊരു ഹാളിനകത്ത്. അതെ മുസ്ലിങ്ങളും ഉണ്ട് ഇസ്കോണിന്റെ. മാതാജി. മുസ്ലിങ്ങളും ആ നമ്മുടെ പിന്നെ നമ്മുടെ ജയപതാക സ്വാമി ആരാണ്? ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യ- ആ ജർമ്മൻകാരനാണ്. വലിയ ധനവാനാണ്. വലിയ മിടുക്കനാണ് പഠിക്കാനും ഒക്കെ. അങ്ങനെയുള്ള ആളാണ് എവിടോട്ട് വന്നത്? കൃഷ്ണാവബോധത്തിൽ വന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോ മുൻകാലങ്ങളില് ഭഗവാന്റെ ഇതാണ് ഭക്തരായിട്ട് വന്നതെല്ലാം ഭയങ്കര കോടീശ്വരന്മാരായിട്ടുള്ളവരാണ്. ഷഡ്ഗോസ്വാമിമാര് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് അവരെല്ലാം നവാബിന്റെ എല്ലാം പ്രൈം മിനിസ്റ്ററും ഫൈനാൻസ് മിനിസ്റ്ററും ഒക്കെ ആയിരുന്നവരാണ്. അവര് ബോട്ട് നിറച്ച് സ്വർണ്ണ നാണയങ്ങളുമായിട്ടാണ് വരുന്നത് വരെ. അത്രയ്ക്ക് ധനവാന്മാരായിരുന്നവർ. എല്ലാം കളഞ്ഞിട്ട് എന്ത് ചെയ്തു? സാധാരണ നമ്മുടെ ഗാന്ധിജിയെ പോലെ അല്ലേ, ഒരു മുണ്ടും ഒരു മേൽമുണ്ടും മാത്രമാണ് അവർ ധരിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു വസ്ത്രധാരണ രീതി, പിന്നെ ചെരുപ്പ് ഉപയോഗിക്കത്തില്ല, നഗ്നപാതരായിട്ടാണ് അവരെല്ലാം നടക്കുന്നത്. നമ്മൾ നാമനിഷ്ഠ പ്രഭുവിനെ കണ്ടാലും അറിഞ്ഞൂടെ? നാമനിഷ്ഠ പ്രഭു ചെരുപ്പിടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നഗ്നപാതനായിട്ടാണ് നടക്കുന്നത്. അപ്പൊ അവരൊക്കെ അങ്ങനെയാണ്. അതാണ് ശരിക്കുള്ള ത്യാഗം എന്ന് പറയുന്നത്, സാക്രിഫൈസ് എന്ന് പറയുന്നത് അല്ലേ. വലിയ ഉന്നത നിലയിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു? ഏറ്റവും താഴ്ന്ന തരത്തില് ഭഗവാന്റെ ദാസനായിട്ട് അല്ലേ, ഭഗവാന്റെ ദാസന്റെ ദാസൻ. 7 പ്രാവശ്യം ദാസൻ ആയിട്ട്, ദാസന്റെ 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 ദാസൻ, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ വരാനായിട്ട് അവർക്കൊക്കെ സാധിച്ചു. അപ്പൊ അത്രയ്ക്ക് അവർക്ക് കൃഷ്ണ പ്രേമം ഉണ്ടായി എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഭഗവാനോട് എത്ര അധികം ഭക്തി ഉണ്ടായിരുന്നു അവർക്കെന്നുള്ളതാണ് അത് കാണിക്കുന്നത്. ഇപ്പൊ നമ്മളിത് അറിയാവുന്ന കാര്യമാണ്. നിയന്ത്രിത തത്വങ്ങൾ അല്ലെങ്കിൽ റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാലും പറയാം. ഇതാ പറഞ്ഞത്. ഇതെന്താ? ദീക്ഷാ അവിടെ പ്രതിജ്ഞയ്ക്ക് റോയ് ചാക്ക് എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രഭുവാണ് അവിടെ എടുക്കുന്നത്. റോയ് ചാക്ക്. സൗദിയിലല്ലേ? ആ ആ അപ്പൊ അവരൊക്കെ അവിടെ ആദ്യകാലങ്ങളിൽ വളരെ ബുദ്ധിമുട്ടിക്കാണ്. മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് അതെ പിന്നെ അതെ. കൃഷ്ണാവബോധ പ്രവർത്തനമൊന്നും അനുവദിക്കത്തില്ല. രഹസ്യമായിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത് അല്ലെ. അപ്പൊ അവിടെ അതെ അതെ. നമ്മളൊക്കെ നമുക്കൊരു ഡിറ്റർമിനേഷൻ, ഉറച്ച തീരുമാനം നമുക്ക് എടുക്കാൻ സാധിച്ചാല് നമുക്ക് എന്തും നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് തടസ്സങ്ങളെ എല്ലാം ഇല്ലായ്മ ചെയ്യാനായിട്ട് ഭഗവാൻ ഒപ്പം ഉണ്ടാവും, നമ്മളോടൊപ്പം അല്ല. നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് ഭഗവാൻ നമ്മളെ മുന്നോട്ട് വെക്കുമെന്നാണ്. അപ്പൊ നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് നമ്മളെ മുന്നോട്ടാക്കും എന്നാണ്. അപ്പൊ നമ്മൾ തീരുമാനിച്ചാല് ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭഗവാൻ സുഹൃത്താണല്ലേ, നമ്മുടെ അഭ്യുദയകാംക്ഷയാണ്. പിന്നെ കരുണാമയനാണ് അല്ലേ. അപ്പൊ അഹൈതുകമായ എന്നാ പറയുന്നത്. അഹൈതുകം എന്ന് വെച്ചാല് ഒരു തടസ്സവുമില്ല, അതിൽ വേറെ മാലിന്യങ്ങളൊന്നും ഇല്ല. അങ്ങനത്തെ ഒരു കാരുണ്യമാണ് ഭഗവാൻ. കാരണം ഭഗവാൻ നമ്മുടെ പിതാവിന്റെ സ്ഥാനത്താണ്. നമ്മളെല്ലാം ഭഗവാന്റെ മക്കളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതപ്പോ ഒരു പിതാവ് മക്കളെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ ആയിരിക്കും ഭഗവാൻ നമ്മളെ കാണുന്നത്. അപ്പൊ ഇവിടെ ദീക്ഷാ പ്രതിജ്ഞയ്ക്ക് ഈ റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് അത്യാവശ്യമാണ്. ഇതുണ്ടെങ്കിലേ നമുക്ക് ദീക്ഷ എടുക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ ദീക്ഷാ പ്രതിജ്ഞയില് നമ്മൾ ഈ 4 നിയമങ്ങൾ പാലിക്കുമെന്ന് നമ്മുടെ ഗുരുവിന് നമ്മൾ ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതര ഭക്ഷണം കഴിക്കത്തില്ല എന്ന് വെച്ചാൽ മാംസാഹാരങ്ങളൊന്നും കഴിക്കത്തില്ല, ലഹരി സാധനങ്ങൾ ഉപയോഗിക്കത്തില്ല, പിന്നെ ദാമ്പത്യ ഇതര ലൈംഗിക ബന്ധം ചെയ്യത്തില്ല, ചൂതുകളി ചെയ്യത്തില്ല. ഈ 4 കാര്യങ്ങൾ എന്ന് പറയുന്നത്
അത് വിശദീകരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ സസ്യഇതര ഭക്ഷണം എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെ പെടും? മാംസം, മുട്ട, മത്സ്യം, പിന്നെ ഏതാണ് ചുമന്ന മൈസൂർ പരിപ്പ്, കുമിൾ, വിനാഗിരിയും പറയുന്നുണ്ട്. പിന്നെ ഏതാണ് ഉള്ളി, വെളുത്തുള്ളി, സവാള ഉൾപ്പെടെയുള്ള അതൊന്നും അതില് നമ്മൾ കഴിക്കത്തില്ല. അപ്പൊ നമ്മൾ ദീക്ഷ എടുക്കുന്നവർ ഈ ആഹാരം ഒന്നും കഴിക്കാറില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇതിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ ഉള്ളില് തമോ ഗുണം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. തമോ ഗുണം എന്ന് പറഞ്ഞ 3 ഗുണങ്ങളിൽ വെച്ച് ഏറ്റവും താഴെയുള്ള ഗുണമാണ് ഏതാ? തമോ ഗുണം, അല്ലെ? ഏതാ 3 ഗുണങ്ങൾ ഏതാണ്? സത്വ, രജസ്, തമസ്. സത്വഗുണം, രജസ്, തമസ്. അതിൽ തമോ ഗുണമാണ് ഏറ്റവും മോശമായിട്ടുള്ളത്, അല്ലേ? അപ്പൊ ഏറ്റവും ഏതാണ്? മൂഢരായിട്ടുള്ള, അലസരായിട്ടുള്ള, ഒരു നികൃഷ്ടമായിട്ടുള്ള ഒരു ജീവികളാണ് ഏത് നേരം തിന്നും കുടിച്ചും ഉറങ്ങിയും അലസത്തി കിടക്കുന്ന ഒരു ആളുകളാണ്, അല്ലെ? അപ്പൊ അവർക്ക് വേറെ ഒന്നിനും എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ ഭഗവാന്റെ ചിന്തയെ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് എപ്പോഴും ഏതാണ് അങ്ങനെ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവരാണ് ഈ തമോ ഗുണക്കാരും. അപ്പൊ നമ്മൾ എല്ലാ മനുഷ്യരിലും 3 ഗുണങ്ങളും ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ ഏത് ഗുണമായിരിക്കും എന്നാ പഠിച്ചത്? സത്വഗുണം. സത്വഗുണം. നമ്മൾ ഉണർന്ന് ഫ്രഷ് ആയിട്ടിരിക്കും, അല്ലെ? അപ്പൊ 4 മണിക്കൊക്കെ ഉണർന്ന് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ സത്വഗുണമാണ്. ചീത്ത ചിന്തകളൊന്നും ഇല്ല. ഉച്ചയോടെ ആവുമ്പോൾ നമുക്ക് ഏത് ഗുണം വരും? രജോ ഗുണം വരും. അപ്പോഴാണ് നമ്മൾ കഠിനമായിട്ട് നമ്മൾ സ്ത്രീകളാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കും, പുരുഷന്മാരാണെങ്കിൽ പുറത്തു പോയി അവരുടെ കാര്യങ്ങൾ നോക്കും. അങ്ങനെയുള്ള ഒരു രജോ ഗുണം എന്ന് വെച്ചാൽ എപ്പോഴും ഏതാണ് പ്രയത്നിക്കുന്ന ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സമയം, അല്ലെ? പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്, പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയം. പിന്നെ വൈകിട്ടാകുമ്പോ, രാത്രി ആകുമ്പോ നമ്മൾ ഏതാണ് ആലസ്യ സമയം, തമോ ഗുണമാണ്. അപ്പൊ നമ്മള് എല്ലാവരിലും ഇതുണ്ട്. ചിലരിൽ തമോ ഗുണം കൂടുതലായിരിക്കും. അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? എപ്പോഴും ഒന്നും വീട്ടുകാരും ഒന്നും നോക്കാതെ എപ്പോഴും ഏതാണ് അവരെല്ലാം ഇതേപോലെ ആയിരിക്കും. ഒരുപാട് ലഹരി സാധനങ്ങള്, സിഗരറ്റ്, ബീഡി, പിന്നെ ഏതാണ് ലിക്കറൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. പിന്നെ അവർക്ക് പലരും എന്താണ് ദാമ്പത്യ ജീവിതം മോശമായിരിക്കും, ദാമ്പത്യ ഇതര ലൈംഗിക ബന്ധമൊക്കെ ഉള്ളവരായിരിക്കും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കാണും. തമോ ഗുണക്കാരും ചിലര് ഈ പറഞ്ഞ പോലെ ചൂതുകളി, ആളുകളുമായിട്ട് പൈസ വെച്ച് കളിക്കുന്നില്ലേ? അതാണ് ചൂതുകളി എന്ന് പറയുമ്പോ പൈസ വെച്ച്. നമ്മൾ വെറും കാർഡ് കളിക്കുന്ന, രസത്തിന് കളിക്കുന്ന ആ കാർഡ് കളിയല്ല ചീട്ടുകളി. സാധാ ചീട്ടുകളിയല്ല. പിന്നെ പൈസ വെച്ച് ചീട്ട് കളിക്കുകയാണെങ്കിൽ അത് ചൂതുകളിക്ക് തുല്യമാവും. അതേപോലെ തന്നെ പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നതും ചൂതുകളിയെ പോലെയാണ്. അത് പറ്റിക്കലല്ലേ, ചീറ്റിംഗ് ആണ്. അതും നമ്മൾ ഏതിൽ പെടുത്തും? ചൂതുകളിയില് പെടുത്തും. പിന്നെ ലഹരി എന്ന് പറയുമ്പോൾ വേറെയും വരുന്നുണ്ട്. ലഹരിയില ഏതും പെടും. ചായ, കാപ്പി, അല്ലെ? അങ്ങനെയുള്ള പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പല ജ്യൂസുകളിലും ഒരുപാട് ലഹരി സാധനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതില് നമ്മൾ പിന്നെ പഠിക്കും. നമ്മൾ അതില് ഇന്ന സാധനങ്ങളെ ചേർത്തിട്ടുള്ളൂ എന്ന് നമുക്ക് ബോധ്യം വരണം. പലതിലും ഏതാണ് സസ്യ ഇതര സാധനങ്ങൾ ചേർത്തിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ അറിയത്തില്ല. അതുകൊണ്ടാണ് വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബിസ്ക്കറ്റ്, അതിൽ ഇതിലൊക്കെ മുട്ട പലതിലും ചേർന്നിട്ടുണ്ടാകും. നമ്മൾ അറിയത്തില്ല. കേക്കില് പ്രധാനമായിട്ടും മുട്ട ചേർന്നിട്ടുണ്ടാവും, അല്ലേ? അപ്പൊ മുട്ട ചേരുന്ന പല ബിസ്ക്കറ്റുകൾക്കും മുട്ട ഉണ്ടായിരിക്കും. കേക്കിന് എഗ് ലെസ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചാല് അത് നമുക്ക് അങ്ങനെ നമ്മൾ പറഞ്ഞാൽ അവ അങ്ങനെ തരും, എഗ് ഇല്ലാതെ. അല്ലെങ്കിൽ പൊതുവെ ഏതാണ് കേക്കില് എഗ് കാണും. അപ്പൊ അതൊക്കെ നമ്മൾ ലഹരിയിൽ അതൊക്കെ പെടും. പിന്നെ ഇത് നമ്മൾ പറഞ്ഞു ചൂതുകളി എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ പണം, പൈസ ഇതാണ് പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നത്, അങ്ങനെയുള്ളതെല്ലാം ഇതാണ്. പിന്നെ നമ്മൾ ഏതാണ് ലഹരി എന്ന് പറയുമ്പോൾ പല പല സിനിമകൾ, പല പല മാഗസീൻസ്,
എന്നുവെച്ചാൽ നമുക്ക് ഭൗതികമായിട്ടും പിന്നെ ചീത്ത വികാരങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മാഗസിൻസ് ഒക്കെ കാണില്ലേ, അതൊക്കെ വായിക്കുന്നതും ഒക്കെ ഇതിൽപ്പെടും, ഈ ലഹരി അതിൽപ്പെടും. അങ്ങനെ അതൊന്നും നമ്മള് വാങ്ങാൻ പാടില്ല. പിന്നെ ഈ ലൈംഗിക ബന്ധങ്ങളെന്ന് പറയുമ്പം ചിലർക്ക് സ്വയം ഭോഗം, അത് ചില കാലഘട്ടങ്ങളിൽ നമ്മൾക്ക് പത്രത്തിലൊക്കെ വായിക്കുന്നതാണ്. പിന്നെ ഗർഭഛിദ്രവും ഇതിൽ പെടും എന്നുള്ളതാണ്. ലൈംഗിക ബന്ധം എന്ന് പറയുമ്പോൾ അതിൽ ഗർഭഛിദ്രം, പിന്നെ ഗർഭനിരോധന മാർഗങ്ങൾ, വന്ധ്യംകരണം, ഇതെല്ലാം ലൈംഗിക ബന്ധത്തില് നമുക്ക് പാടില്ലാത്ത കാര്യങ്ങളാണ്. അതും ഈ ദാമ്പത്യ ഇതര ലൈംഗിക ബന്ധം എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളും ഒക്കെ അതില് പെടുമെന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് നാച്ചുറൽ ഇപ്പൊ ലൈംഗിക ബന്ധം എന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം അത് അംഗീകരിച്ചിട്ടുള്ളതാണ്. അതിൽ പറയുന്നത് നമ്മൾ എന്താണ് കൃഷ്ണാവബോധമുള്ള നല്ല കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കാനാണ് ഏത് പറഞ്ഞിരിക്കുന്നത്, ദാമ്പത്യം പറഞ്ഞിരിക്കുന്ന ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? കൃഷ്ണാവബോധമുള്ള കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കാനായിട്ടാണ്. അപ്പൊ അമ്മയുടെ അച്ഛന്റെ ഒരു കടമയാണ് ആ കുട്ടികളെ നല്ല രീതിക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ അവരുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമ്മൾ വരുന്നതാണ് ഈ 4 നിയമങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പൊ നമ്മൾ ഇതൊന്നും കേട്ട് പേടിക്കണ്ട. നമ്മൾ ഇതിൽ നിന്ന് കഴിയുമ്പോൾ നമുക്ക് അതിൽ നമ്മൾ നാച്ചുറലായിട്ട് ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ അങ്ങ് ഭാഗമായിട്ട് മാറിക്കൊള്ളും. അത് അത് കേട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെല്ലാം ദീക്ഷ എടുത്തവരാണ്. ദീക്ഷ എടുത്തവർക്കൊക്കെ അറിയാം, നമ്മുടെ മനസ്സറിയാതെ തന്നെ ഇതാണ് ഇങ്ങനെയുള്ള ഇതിലെല്ലാം വിട്ടുപോകും. കാരണം എന്താ? നമ്മൾ നാമം ജപിക്കുന്നു, ഭഗവാനെ കുറിച്ച് എപ്പോഴും കേൾക്കുന്നു, നമ്മൾ ഓരോ ടോക്കുകളൊക്കെ കേൾക്കും. നമ്മൾ യൂട്യൂബിൽ പോകുമ്പോൾ നമ്മൾ ഇസ്കോണിന്റെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല പ്രഭാഷണങ്ങൾ, മാതാജിമാരുടെയും പ്രഭുക്കന്മാരുടെയും ഒക്കെ ഒരുപാട് പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതൊന്നും ഒന്നുമല്ല എന്നുള്ളത്, നമ്മൾ ഈ കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം നമ്മൾ നാച്ചുറലായിട്ട് തന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ വിട്ടുപോകും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാ. അപ്പൊ നമ്മൾ വേണ്ടാത്ത പാട്ടുകൾ കേൾക്കുക, വേണ്ടാത്ത കളികളിൽ ഏർപ്പെടുക, പിന്നെ കൂടുതൽ സമയം കുറെ സീരിയലൊക്കെ കണ്ടിട്ട് അതെല്ലാം നമ്മളെ ദുഃഖിപ്പിക്കുന്ന സീരിയലുകളായിരിക്കും. കുറച്ചു നേരം സന്തോഷം തരും, കൂടുതലും ദുഃഖങ്ങൾ തരുന്ന അങ്ങനെയുള്ള സീരിയലുകളാണല്ലോ എല്ലാവർക്കും ഇഷ്ടം, കരയിപ്പിക്കുന്ന സീരിയലുകൾ അല്ലേ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് നമ്മളൊന്ന് കാണുമ്പോൾ നമ്മൾ പിന്നെ അതിൽ അഡിക്റ്റ് ആയിട്ട് പോകും. ചായ കാപ്പി പോലെ, അല്ലെങ്കിൽ മദ്യപാനം പോലെ, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതില് അഡിക്റ്റ് ആവും. നമുക്ക് അതിൽ നിന്ന് വിട്ടുപോകാൻ വരാൻ പറ്റാതിരിക്കും. അപ്പൊ ഒരു സീരിയൽ കണ്ടു കഴിയുമ്പോൾ നമ്മൾ അത് അവര് നിർത്തുന്നത് എങ്ങനെ, എപ്പോഴായിരിക്കും അവർ നിർത്തുന്ന? ഒരു ദിവസത്തെ സീരിയൽ അവസാനിപ്പിക്കുന്ന നമ്മളൊരു ആകാംക്ഷ ഉണ്ടാക്കിയിട്ടായിരിക്കും അല്ലേ, നാളെ എന്തായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ സീരിയലുകൾ ഓരോ ദിവസവും എൻഡ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ആ കാഴ്ചക്കാരെ പിടിച്ചിരുത്തുന്നതിന് വേണ്ടിയിട്ട് ആ ടെക്നിക്കാണ് അവർ ഫോളോ, ടാക്ടിക്സ് ആണ് അല്ലെ. അപ്പൊ ആ ടാക്ടിക്സിലൂടെ എല്ലാവരെയും പിടിച്ചിരുത്തും. അപ്പോൾ ഒരു സീരിയൽ കണ്ടു തുടങ്ങിയാൽ പിന്നെ അത് അവസാനിക്കുന്നവരെ അത് വിടത്തില്ല ആളുകൾ. അത് ചിലപ്പോൾ വർഷങ്ങളോളം അത് നീണ്ടു പോകും. അപ്പോ ടിവിയെ പറയുന്ന എന്താണ്? വിഡ്ഢിപ്പെട്ടി എന്നാണ് അല്ലെ. വിഡ്ഢിപ്പെട്ടി എന്നാണ് പറയുന്നത്. വെച്ചാൽ വിഡ്ഢികളെ ടിവിയുടെ മുന്നിൽ ഇരിക്കുമെന്നാണ്. ടി വി കാണാതിരിക്കുന്ന നമ്മളെങ്ങനെ വിഡ്ഢികളാക്കുക? അവർക്ക് പൈസ കിട്ടുന്നു, നമ്മൾ നമ്മുടെ വിലയേറിയ സമയം കളഞ്ഞ് അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ അങ്ങ് വർഷങ്ങൾ കടന്നു പോകും, നമ്മളൊന്നും അറിയത്തില്ല. എപ്പോഴാണ് മരണം വരുന്നതെന്ന് നമ്മൾ അറിയത്തില്ല. അപ്പൊ നമ്മൾ എന്താണ്? ഒന്നും നേടാതെ അങ്ങ് പോകും. എന്താ നേട്ടം? നമ്മുടെ ഭഗവാനെ സ്മരിക്കുകയാണ് നമ്മുടെ നേട്ടം എന്ന് പറയുന്നത് അല്ലേ. അത് ചെയ്യാതെ നമ്മൾ അറിയാതെ സമയം കളഞ്ഞങ്ങ് പോകും. ഹരേ കൃഷ്ണ.
വാഞ്ചകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.